അവസാനം എല്ലാവരും വെറും പുല്ലായി മാറും. ഈ കവിതയിൽ അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെയും ഒരു രക്തസാക്ഷിയുടെയും ചിത്രം തെളിഞ്ഞു വരുന്നതായി തോന്നുന്നു. കവിതയുടെ പേര് അവസാനം പുല്ലുകൾ. ഒന്ന്, കറുക. കാടിനോരത്തൂടെ വയലിൻ വരമ്പിലൂടെ മഞ്ഞുതുള്ളികൾ ചവിട്ടിത്തെറിപ്പിച്ച് ഉള്ളം കുളിർത്തു നടക്കേ. കാടിനോരത്തൂടെ വയലിൻ വരമ്പിലൂടെ മഞ്ഞുതുള്ളികൾ ചവിട്ടിത്തെറിപ്പിച്ച് ഉള്ളം കുളിർത്തു നടക്കേ. ചാടുന്നു പുൽച്ചാടികൾ അവയുടെ ജമ്പറിൽ ഇറ്റുതറിച്ചുവോ. മുഖം തുടച്ചൊളി നോട്ടം നോക്കിക്കുതിച്ചുവോ. കാടിനോരത്തൂടെ വയലിൻ വരമ്പിലൂടെ മഞ്ഞുതുള്ളികൾ ചവിട്ടിത്തെറിപ്പിച്ചുള്ളം കുളിർത്തു നടക്കേ. ചാടുന്നു ഉൽച്ചാടികൾ അവയുടെ ജമ്പറിൽ ഇറ്റുതെറിച്ചുവോ. മുഖം തുടച്ചൊളി നോട്ടം നോക്കിക്കുതിച്ചുവോ. കുഞ്ഞിത്തവളയെ കണ്ടിട്ട് ഒരു പേടിയുമില്ല ചെറുമീനിന്, എങ്കിലും തമ്മിൽ പകച്ചു നോക്കുന്നു. കുഞ്ഞിത്തവളയെ കണ്ടിട്ട് ഒരു പേടിയുമില്ല ചെറുമീനിന്, എങ്കിലും തമ്മിൽ പകച്ചു നോക്കുന്നു. ദാ ഒരു കാക്ക വന്നിരിക്കുന്നു വരമ്പിൽ, ചേറിലുണ്ട് ഇഴയുന്നു മണ്ണിര. ഒറ്റ കൊത്തിനു കിട്ടുമോ വഴുക്കിത്തന്നുമാഞ്ഞരമ്പിനെ. ഒരു കാക്ക വന്നിരിക്കുന്നു വരമ്പിൽ, ചേറിലുണ്ടിഴയുന്നു മണ്ണിര. ഒറ്റ കൊത്തിനു കിട്ടുമോ വഴുക്കിത്തന്നുമാഞ്ഞരമ്പിനെ. തിരിഞ്ഞു നോക്കിക്കൊണ്ടേ നടക്കെ ഒരു കറുക ചുറ്റിപ്പിടിച്ച് എൻ പാദങ്ങളിൽ പറയുകയാണ്, നോക്കി നടക്കണം നോക്കി നടക്കണം. തിരിഞ്ഞു നോക്കിക്കൊണ്ടേ നടക്കെ ഒരു കറുക ചുറ്റിപ്പിടിച്ചൻ പാദങ്ങളിൽ പറയുകയാണ്, നോക്കി നടക്കണം. വല്ല ദംഷ്ട്രയുമേറ്റാലോ നിന്റെ പൈതലിൻ വിരലിൽ ഉദക കണ്ണീരിറ്റു വീഴും ഒരു മോതിരമാകാൻ കൊതിപ്പീല ഞാൻ. തിരിഞ്ഞു നോക്കിക്കൊണ്ടേ നടക്കെ ഒരു കറുക ചുറ്റിപ്പിടിച്ചൻ പാദങ്ങളിൽ പറയുകയാണ്, നോക്കി നടക്കണം. വല്ല ദംഷ്ട്രയുമേറ്റാലോ നിന്റെ പൈതലിൻ വിരലിൽ ഉദക കണ്ണീരിറ്റു വീഴും ഒരു മോതിരമാകാൻ കൊതിപ്പീല ഞാൻ. രണ്ട്, ഞാങ്ങണപ്പുല്ലുകൾ. ഭൂമിക്കു ഭ്രാന്തു പിടിച്ച പോലെ ഞാങ്ങണപ്പുല്ലുകൾ എത്ര പൊക്കത്തിൽ തലയാട്ടി നിന്നവ വലിച്ചു കുടിക്കുന്നു കൊടുങ്കാറ്റുകൾ. ഭൂമിക്കു ഭ്രാന്തു പിടിച്ച പോലെ ഞാങ്ങണപ്പുല്ലുകൾ
എത്ര പൊക്കത്തിൽ തലയാട്ടി നിന്ന് അവ വലിച്ചു കുടിക്കുന്നു കൊടും കാറ്റുകൾ. ഞാങ്ങണപ്പുല്ലുകൾ കാണുമ്പോൾ ഓർത്തുപോകുന്നവൻ അച്ഛനെ. അന്ന് അച്ഛൻ കിടന്നിരുന്നവിടെ ഒരു കുടം ചോരയായി, കിടന്നിരുന്നവിടെ ഒരു കൊടിക്കൂറ, കിടന്നിരുന്നവിടെ ചില മുദ്രാവാക്യക്കുറിപ്പുകൾ. ഞാങ്ങണപ്പുല്ലുകൾ കാണുമ്പോൾ ഓർത്തുപോകുന്നവൻ അച്ഛനെ. അന്ന് അച്ഛൻ കിടന്നിരുന്നു അവിടെ ഒരു കുടം ചോരയായി, കിടന്നിരുന്നു അവിടെ ഒരു കൊടിക്കൂറ, കിടന്നിരുന്നു അവിടെ ചില മുദ്രാവാക്യക്കുറിപ്പുകൾ. ഞാങ്ങണപ്പുല്ലുകൾ നാലുപാടും ആർത്തിരമ്പിയൊരു വീടായി നിൽക്കെ, ആ വീട്ടിൽ എന്നച്ഛൻ മോചനം കൊതിച്ചെത്ര നാൾ കാഞ്ചിയിൽ വിരൽ ചേർത്തു കാത്തിരുന്നു. ഞാങ്ങണപ്പുല്ലുകൾ നാലുപാടും ആർത്തിരമ്പി ഒരു വീടായി നിൽക്കെ, ആ വീട്ടിൽ എന്നച്ഛൻ മോചനം കൊതിച്ച് എത്ര നാൾ കാഞ്ചിയിൽ വിരൽ ചേർത്തു കാത്തിരുന്നു.